ഗായ്സ്, അപ്പോൾ ഇന്നലെ നമ്മൾ ഹിമാലയൻ്റെ എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യണ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നും അത്തരത്തിലുള്ള ഒരു വീഡിയോ തന്നെയാണ്. ഇന്ന് നമ്മൾ എക്സോസ്റ്റ് ചേഞ്ച് ചെയ്യാൻ പോണത് എക്സ്പൾസ് 200 ആണ് കേട്ടോ. ഇന്നലെ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടത് MT-15 അല്ലെങ്കിൽ R15 വെർഷൻ 3യുടെ എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാനായിരുന്നു. പക്ഷെ അതൊക്കെ ഒരൊറ്റ അസംബ്ലി ആയിട്ടാണ് വരുന്നത്. നമുക്കിപ്പോൾ അത് അഴിക്കാനുള്ള വർക്ക്ഷോപ്പോ കാര്യങ്ങളൊന്നും ഇപ്പോൾ ഓപ്പൺ അല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആ 2 വണ്ടികളിലും എന്തായാലും നമ്മുടെ പരീക്ഷണം കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ ഇന്ന് നമുക്ക് എക്സ്പൾസിൻ്റെ എക്സോസ്റ്റ് ചേഞ്ച് ചെയ്തിട്ട് എങ്ങനെയായിരിക്കും ബൈക്കിൻ്റെ സൗണ്ട് എന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്നതൊക്കെ മറക്കാണ്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ മാത്രം ഏകദേശം 4000-ഓളം പേരാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തത്. അത്ര ആൾക്കാർ ഇത്ര നാളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടായിരുന്നു, വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടുവരുന്നു. അത് മാത്രമല്ല അവർക്ക് നോട്ടിഫിക്കേഷൻ വന്നോർന്നില്ല എന്ന് പരാതി പറഞ്ഞപ്പോഴാണ് ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ എന്തായാലും മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. എക്സ്പൾസിന് എന്തായാലും നമുക്ക് പെഡോക്ക് ആവശ്യമായിട്ട് വരും, കാരണം എന്താ വെച്ചാൽ സെൻട്രൽ സ്റ്റാൻഡൊന്നും ഇല്ലാത്ത കാരണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പെഡോക്ക് എടുക്കാം. ഇപ്പോൾ പെഡോക്കൊക്കെ സെറ്റ് ചെയ്തു. ഇനി നമുക്ക് അഴിക്കേണ്ട ബോൾട്ടുകൾ എന്ന് പറയുന്നത് ആദ്യത്തെ ഈ ഒരു ബോൾട്ട്, പിന്നെ ഇവിടെ ഒരു ബോൾട്ടും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് അഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സൈലൻസർ ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്കാം. ഗൈസ്, ഇതിൽ നമുക്ക് ബാക്കിൽ വേറൊരു സ്പാനർ വെച്ച് പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നുവെച്ചാലും ഈ ഉള്ളിലത്തെ ബോൾട്ട് ആയതുകൊണ്ട് കുറച്ച് നേരം നിൽക്കേണ്ടി വരുന്നു മാത്രം. നമ്മളിത് മൊത്തമായിട്ട് അങ്ങോട്ട് ഊരിയെടുക്കണില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരു ബോൾട്ട് മാത്രമായിട്ട് ഊരിയിട്ടുണ്ടെങ്കിൽ പിന്നെ അപ്പുറത്തെ ബോൾട്ട് അയക്കുന്ന സമയത്ത് ചെറിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇവിടെ ഒരു ബോൾട്ടും കൂടെ വരുന്നുണ്ട്, അതായത് ഇതിൻ്റെ ക്ലാമ്പിൻ്റെ ഇതും കൂടെ ജസ്റ്റ് നമുക്ക് അയക്കാം. എൻ്റെ പൊന്നെ, ഇത്രയ്ക്കുണ്ട് ഈ ഒരു ബോൾട്ടിൻ്റെ നീളം. ഗായ്സ്, ചെറിയൊരു പണി കിട്ടി. ഒരു ബോൾട്ടും കൂടി ഉണ്ടാകുന്നത് ഇവിടെ ഒരു ബോൾട്ട് കാണാനുണ്ട്. ഇനി അതും കൂടെ അയക്കണം. അവസാനം നമ്മൾ സൈലൻസർ ഊരി എടുത്തിരിക്കുകയാണ്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ എക്സ്പൾസിൻ്റെ സൈലൻസ് തന്നെ. നമ്മുടെ ഹിമാലയനൊക്കെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് നല്ല പോലെ വെയിറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് സൈലൻസർ ഊരി വെച്ചതിന് ശേഷമുള്ള സൗണ്ടും കൂടെ നോക്കാം. എൻ്റെ പൊന്നെ, ഇത് നല്ല സൗണ്ട് തന്നെയാണ് കേട്ടോ. ഓ, നമ്മുടെ ചെവിയൊക്കെ തുളച്ച് കയറണ പോലത്തെ ഒരു സൗണ്ട്. ഇതെന്തായാലും നമുക്ക് ഡയറക്റ്റ് കണക്ട് ചെയ്യാൻ പറ്റില്ല, കണക്ട് ചെയ്യാനും പറ്റില്ല, നമുക്കത് ലോക്ക് ചെയ്ത് വെക്കാനും പറ്റില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ബെൻഡ് പൈപ്പിൻ്റെ ആവശ്യം വരും. ഇതിനായിട്ടും ചെറിയ ബെൻഡ് പൈപ്പാണ് ശരിക്കും എക്സ്പൾസിൻ്റെ എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ കയറ്റാൻ പറ്റുമെന്ന് വിചാരിക്കണം. നൈസായിട്ട് ചെറിയൊരു പണി കിട്ടി. അതായത് ഇതിൻ്റെ ഹോളിൻ്റെ വലിപ്പം കണ്ടോ, പക്ഷേ അതിനേക്കാളും ഒരുപാട് ചെറുതാണ് ഇതിൻ്റെ സ്റ്റോക്കായിട്ടുള്ള ബെൻഡ് പൈപ്പിൻ്റെ ഹോൾ എന്ന് പറയുന്നത്. അപ്പോൾ താൽക്കാലിക നമുക്ക് വല്ല എന്തെങ്കിലുമൊക്കെ ചുറ്റി വെച്ചാലും മതിയായിരിക്കും. ആ ഒരു സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട് മാത്രമാണല്ലോ. ജസ്റ്റ് നമുക്കിതൊന്ന് ചുറ്റി വെച്ച് നോക്കാം. നമുക്കൊന്ന് കുറച്ച് നേരത്തേക്ക് ഒന്ന് ടൈറ്റ് ആയിട്ട് ഇരുന്നാൽ മതി, അതിന് വേണ്ടിയിട്ടാണ്. ഗായ്സ്, ഒരു കാരണവശാലും ഇത്തരത്തിലൊന്നും ചെയ്യരുത്. ഈ ഒരു സംഭവം ചൂടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കത്തിപ്പിടിക്കാനോ അല്ലെങ്കിൽ ഉരുകി കഴിയുമ്പോൾ പറ്റിപ്പിടിച്ചിരിക്കാനുള്ള സാധ്യതയൊക്കെയുണ്ട്. ഇപ്പം നമുക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ളൊരു മണ്ടത്തരം കാണിച്ചേക്കുന്നത്. ഇപ്പം ഇതിപ്പോൾ കറക്റ്റായിട്ട് ഇപ്പോൾ ടൈറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി എന്തായാലും നമുക്ക് ജസ്റ്റ് വണ്ടിയുടെ സൗണ്ട് ഒന്ന് നോക്കി നോക്കാം. ഇനി നമുക്ക് എക്സോസ്റ്റ് കയറ്റിയിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ഇതെന്തായാലും നമുക്കിനി പിൻ ചെയ്തൊന്നും വെക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഭയങ്കര വലിപ്പമാണ്. ചിലപ്പോൾ ടയറുമൊക്കെ തട്ടാനുള്ള സാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ലൊരു ബെൻഡ് പൈപ്പ് ഉണ്ടെങ്കിൽ ഇതൊക്കെ സെറ്റ് ചെയ്യാം. പക്ഷെ നമ്മുടെ കയ്യിൽ ബെൻഡ് പൈപ്പ് കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് നമുക്ക് നോക്കാം. ഇപ്പോൾ കറക്റ്റായിട്ട് സംഭവം സെറ്റൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ വേറെ ഗ്യാപ്പുകളും കാര്യങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് ജസ്റ്റ് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. എൻ്റെ പൊന്നെ, പൊളിച്ചു. ഇത് നല്ലൊരു സൗണ്ട് തന്നെയാണ് കേട്ടോ. അതായത് തീരെ വെറുപ്പിക്കാത്ത രീതിയിലുള്ളൊരു സൗണ്ടാണ്. നല്ല ബാസോട് കൂടി കേൾക്കാം. നല്ല സുഖമുള്ളൊരു സൗണ്ട് തന്നെ വേണമെങ്കിൽ പറയാം. നമ്മുടെ ഹിമാലയനിൽ കയറ്റിയാനായിട്ടും രസമുണ്ട് ഇതിൽ കയറ്റി കഴിഞ്ഞപ്പോൾ സൗണ്ട്.
നമുക്ക് ഓടിച്ചു നോക്കാൻ പറ്റില്ല, ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. നല്ലൊരു ബെൻ പൈപ്പും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് എന്തായാലും ഇതിൽ സെറ്റ് ചെയ്തിട്ട് ഞാൻ ഓടിച്ചുകൊണ്ടുള്ള വേറൊരു വീഡിയോയും കൂടെ ചെയ്യാം. സൗണ്ടിൽ വന്നിട്ടുള്ളൊരു മാറ്റം കേട്ടോ. ശരിക്കും എന്താ പറയുക, ഡ്യൂക്ക് 390 ഒക്കെ നമ്മുടെ DB കില്ലറൊക്കെ അയച്ചു വെക്കില്ലേ, അത്തരത്തിലുള്ളൊരു സൗണ്ടായി. ഇനി എന്തായാലും നമുക്ക് സ്റ്റോക്ക് ആയിട്ടുള്ള സൈലൻസർ തന്നെ വണ്ടിയിൽ കയറ്റാം. ഇതിൽ നമുക്ക് ആ ഒരു ഗ്യാസ്കറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ശ്രദ്ധിച്ച് കയറ്റിയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഇതിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു തകരാറ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കറക്റ്റായിട്ട് സൈലൻസറിന് അതിൻ്റെ ഉള്ളിലേക്കൊന്നും പോകുന്നില്ല, പിന്നെ ഗ്യാസ്കറ്റ് മാറേണ്ടതായിട്ട് വരും. അപ്പോൾ അത് സെറ്റ് ചെയ്തിട്ട് ഞാൻ ഒന്നും കൂടെ സ്റ്റോക്ക് സൗണ്ട് നിങ്ങളെ കേൾപ്പിക്കാം. ആ ഒരു വ്യത്യാസം നിങ്ങൾ നോക്കി നോക്കൂ. പിന്നെ നമ്മൾ ഇനി അടുത്തതായിട്ട് RR310 അതേപോലെ തന്നെ R15 MT15 വെക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഒക്കെ സൈലൻസർ ഊരാൻ ചെറിയ തരത്തിലുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പം നമ്മളിത് അയക്കാമെന്ന് വിചാരിച്ചാൽ നമുക്ക് സെപ്പറേറ്റ് അത്രയും ആ ഒരു നീളത്തിലുള്ള ബെൻ പൈപ്പും കാര്യങ്ങളൊക്കെ വേണം. അതായത് ഡയറക്റ്റ് ഇവിടെ കണക്ട് ചെയ്യണ തരത്തിലുള്ളത്. അപ്പോൾ ആ ഒരു സംഭവം ഇല്ലാത്തതുകൊണ്ട് തന്നെ MT15ൻ്റെയും R15 വെർഷൻ 3 ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഡ്യൂക്ക് 200ലും RS 200ലും ഡൊമിനാറിലും നമുക്ക് അൺറബലി എക്സിസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. എന്നുവെച്ചാലും നമ്മൾ ട്രൈ ചെയ്ത് നോക്കും. ഇപ്പോൾ നാളെ മറ്റന്നായിട്ട് അല്ലെങ്കിൽ ഈ ഒരാഴ്ചയിൽ തന്നെ ഈ വണ്ടികളിലൊക്കെ എങ്ങനെയെങ്കിലും ഇപ്പോൾ ചെയ്ത പോലെ തന്നെ ഏതെങ്കിലും ഒരു തരത്തിൽ ആ ഒരു എക്സിസ്റ്റ് കയറ്റാൻ നമ്മൾ എന്തായാലും ട്രൈ ചെയ്യും. ഗായ്സ്, അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വീഡിയോ എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കണം. അങ്ങനെ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. പിന്നെ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഇതിൻ്റെ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നോട്ടിഫിക്കേഷനുകളും കാര്യങ്ങളൊക്കെ വരുള്ളൂ. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഡൊമിനാറിൻ്റെ അല്ലെങ്കിൽ ഇപ്പോൾ RSൻ്റെ ഡ്യൂക്കിൻ്റെ ഒക്കെ വീഡിയോ ചെയ്യാം. എന്തായാലും ആ ഒരു വീഡിയോയിൽ വേണം. ശരി.